കൂട്ടുകാരെ, മഴവിൽ നെയ്ത്തിച്ചാലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇനി നമുക്കൊരു ഫ്രിഡ്ജിന്റെ തെർമോസ്റ്റാറ്റ് കംപ്ലൈന്റ് എങ്ങനെയാണ് തെർമോസ്റ്റാറ്റ് മാറണമെന്ന് പഠിക്കാം. വീഡിയോയ്ക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണണമെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റുള്ളവരെ കാണാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ നമുക്ക് നോക്കാം ഈ ഡബിൾ ഡോറിന്റെ തെർമോസ്റ്റാറ്റ് എങ്ങനെയാണ് മാറ്റുന്നതെന്ന്. ഒരു സൈഡ് നല്ലോണം തണുക്കുന്നുണ്ട്. അത് തണുക്കുന്ന സൈഡ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഈ സൈഡ് നല്ലോണം തണുക്കുന്നതാണ്. നമുക്ക് ഇതിന് ആവശ്യം 10 ഡിഗ്രിയാണ്. ഇപ്പുറ സൈഡ് അത് 10 ഡിഗ്രി ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഈ സൈഡ് 10 ഡിഗ്രി ആവുന്നില്ല. അപ്പോൾ അത് 10 ഡിഗ്രി ആവുന്നില്ല. അതിന് അതിൻ്റെ തെർമോസ്റ്റാറ്റ് എല്ലാ ഭാഗവും വർക്കാവുന്നില്ല. ചില സൈഡ് മാത്രമേ വർക്കാവുന്നുള്ളൂ. കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും വർക്കാവുന്നില്ല. അപ്പം നമുക്കത് മാറ്റണം. ഫസ്റ്റിൽ നമുക്ക് ഇതിൻ്റെ നോബ് ഊരിയെടുക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണുന്ന 2 സ്ക്രൂ ഊരിയെടുക്കുമ്പോൾ തെർമോസ്റ്റാറ്റ് ഇളകി വരുന്നതാണ്. എന്താ 2 സ്ക്രൂ ഊരിയെടുത്ത് തെർമോസ്റ്റാറ്റ് ഇളക്കി എടുത്തിട്ടുണ്ട്. ആ തെർമോസ്റ്റാറ്റിൻ്റെ കോയിൽ ഇതിൻ്റെ താഴോട്ട് കയറി പോയിട്ടുണ്ട്. ഇതുവഴി റബ്ബർ ബുഷ് വഴി നേരെ ഫ്രിഡ്ജിൻ്റെ അകത്തോട്ടേക്കാണ് പോകുന്നത്. നിങ്ങൾക്ക് ഞാൻ ഇവിടെ ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ആ കോയിൽ. ഞാൻ ഇവിടെ ഈ ക്ലിപ്പിൽ നിന്ന് ആ കോയിൽ ഇളക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇളക്കിയെടുക്കാനായിട്ട് ബ്ലോവറിന്റെ ഈ സൈഡിലെ സ്ക്രൂവും ഓപ്പോസിറ്റ് സൈഡിലെ സ്ക്രൂവും ഇളക്കി മാറ്റണം. അതിനുശേഷം ഈ കവർ ഞൂരിയെടുക്കാം. ഇപ്പോൾ ഞാൻ സ്ക്രൂ എല്ലാം ഊരി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ പതുക്കെ ഊരിയെടുക്കാം. ഈ നേരെ വൈറ്റായിട്ട് കാണുന്ന കോയില്, അതിൻ്റെ മേലിൽ കാണുന്ന ഇത് ബ്ലോവറും, അതിൻ്റെ ഇപ്പുറത്ത് കാണുന്നത് അതിൻ്റെ മോട്ടറുമാണ്, ബ്ലോവർ മോട്ടർ. ഈ കോയിലാണ് നമുക്ക് ഇളക്കിയുള്ളത്. അപ്പുറത്തേക്കുള്ളത് അതിൻ്റെ മീറ്ററിൻ്റെ കോയിലാണ്. അപ്പോൾ നമുക്ക് തെർമോസ്റ്റാറ്റിൻ്റെ ഈ കോയിലാണ് ഇനി ഊരിയെടുക്കാനുള്ളത്. നിങ്ങൾക്ക് കാണാൻ ഈ റബ്ബർ ബുഷ് മേലത്തെ ആ ബുഷ് വഴി ഊരിയെടുക്കണം. ഇതാണ് ആ റബ്ബർ ബുഷ്, അതുവഴി നമുക്ക് ഊരിയെടുക്കാം. ഇത് കണക്ക് ഇതിൻ്റെ അകത്ത് വെച്ചാണ് ക്ലാമ്പ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഊരിയെടുത്തിട്ട് പുതിയ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഊരിയെടുക്കുക ഒന്നുമില്ല. മേലിന്ന് വലിച്ച് മേലോട്ട് ഇളക്കിയിട്ട് അത് കണക്ക് കുത്തി ഇനി താഴോട്ട് തള്ളി കയറ്റി വെച്ച് ഇവിടെ വെച്ച് ടൈറ്റ് ചെയ്താൽ മതി. അത് പ്രത്യേകമായിട്ട് വെച്ച് കാണിക്കാനോ പറയാനോ ഒന്നുമില്ല. നിങ്ങൾ വിളക്കി എടുക്കുമ്പോൾ തന്നെ അത് മനസ്സിലാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഈ കവറെല്ലാം ഇവിടെ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞു. നമുക്കിവിടെ നിങ്ങൾ കാണാൻ തെർമോസ്റ്റാറ്റിൻ്റെ കോയിൽ ഞാൻ ഇതുവഴി എടുത്തിട്ടുണ്ട്. ഈ തറയിൽ കിടക്കണ കാണാൻ പറ്റും. ഇതാണ് പുതിയത്. നമുക്കിപ്പോൾ പഴയതിന് ഓയിൽ ഇളക്കി അതേ കണക്ക് തന്നെ പൊയിലോട്ട് ഫിറ്റ് ചെയ്യേണ്ടതാണ്. അതെങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ മതി. നിങ്ങൾ പഴയലും പുതിയലും സെയിം ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. P1 എന്ന് എഴുതിയേക്കണതിലും 2 എന്ന് എഴുതിയേക്കിലാണ് നമ്മൾ കണക്ട് ചെയ്യാനുള്ളത്. ഒന്നും നമുക്ക് വേണ്ട. നോർമൽ ഫ്രിഡ്ജിലൊക്കെ ഈ തെർമോസ്റ്റാറ്റ് 2 കാലേ കാണുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഡൗട്ടില്ല കൊടുക്കാം. ഇതിപ്പോൾ 3 കാലുണ്ട്. അപ്പോൾ അതിൽ കണക്ട് ചെയ്യാനുള്ളത് എങ്ങനെയാണെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പഴയയിലും അതേ കണക്ക് എഴുതിയിട്ടുണ്ട്. അതേ കണക്ക് ഓരോ വയർ വഴി നിങ്ങൾ ഈ പുതിയ തെർമോസ്റ്റാറ്റ് ഫിറ്റ് ചെയ്താൽ മതി. രണ്ടിൽ P1 വയർ ഊരി ആ പുതിയതിലോട്ട് കറക്റ്റ് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം ഞാൻ അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇവിടെ വെച്ചിട്ട് ഇളക്കി കണക്ക് നോബ് ഇട്ട് 2 സ്ക്രൂ ഇട്ട് അതിൻ്റെ ക്ലാമ്പും വെച്ച് ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ നോബിടാം. ഞാൻ നോബിടാൻ പോവുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ മീറ്ററിൽ കാണാം, അതിപ്പോൾ 17 ഡിഗ്രിയിലാണ് കിടക്കുന്നത്. നമുക്കത് വേണ്ടത് 10 ഡിഗ്രിയിലാണ്. ഈ പഴയ തെർമോസ്റ്റാറ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ ക്ലാമ്പ് ടെസ്റ്റ് വെച്ച് നിങ്ങൾക്കിപ്പോൾ ബസ് സൗണ്ട് കേൾക്കാം. ഈ ബസ്സിൻ്റെ സൗണ്ട് ഈ തെർമോസ്റ്റാറ്റ് വെച്ച് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വർക്കാണ്. കേട്ടില്ലെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലൈൻ്റ് ആണ്. അതാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതിനുള്ള മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് മൾട്ടിമീറ്റർ വെച്ച് ചെക്ക് ചെയ്യുന്നുള്ളത്.
ഇപ്പം ഞാൻ ഇതാ ചെക്ക് ചെയ്ത് നോക്കിയാണ്. ഇതാ ഇതിൻ്റെ ബസർ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ഞാൻ കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് നോക്കിയിട്ട് ബസർ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. ചില സമയത്ത് മാത്രമേ ഇത് വർക്കാവുള്ളൂ. നമുക്ക് വേണ്ടത് 10 ഡിഗ്രിയാണ്. 10 ഡിഗ്രി താഴെ ആയി കഴിഞ്ഞാൽ ഈ കുപ്പികളെല്ലാം പൊട്ടിപ്പോവും. അതുകൊണ്ട് നമുക്ക് 10 ഡിഗ്രിയാണ് വേണ്ടത്. ഇത് കംപ്ലൈൻ്റ് ആണ് തെർമോസ്റ്റാറ്റ്. നമുക്ക് മാറ്റി പുതിയ നമ്മൾ ഓൾറെഡി ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ പറയുന്നത്. അതിനുശേഷം നമുക്ക് ഫ്രിഡ്ജിന്റെ സ്വിച്ച് ഓൺ ആക്കാം. അതിനുശേഷം ആ വെള്ള സ്വിച്ചിന്റെ അടുത്തുള്ള ചുവന്ന ഇൻഡിക്കേറ്റർ നിങ്ങൾക്ക് കത്തുന്നത് കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ആ ചുവന്ന ലൈറ്റ് കത്തി കംപ്രസർ ഓൺ ആകുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം കിടക്കുന്നത് 17 ഡിഗ്രിയാണ്. നമുക്കിത് വേണ്ട 10 ഡിഗ്രിയാണ്. ഇനി കോയിലൊന്ന് നോക്കാം. എന്താ കോയിലൊക്കെ ഇവിടെ വീർത്ത് തുടങ്ങിയിട്ടുണ്ട്, തണുത്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഇവിടെ 10 ഡിഗ്രിയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റും. 10 ഡിഗ്രി ആയി കഴിഞ്ഞു. അതിനൊക്കെ തെർമോസ്റ്റാറ്റ് ഓക്കെയാണ്. ഇപ്പോൾ 10 ഡിഗ്രി ആയി കഴിഞ്ഞു. ഇനി കംപ്രസർ ഓഫ് ആണെന്നും കൂടെ നമുക്ക് നോക്കാം. ചുവന്ന ലൈറ്റ് ഓഫായി, കംപ്രസർ ഓഫായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. മറ്റുള്ളവർ കാണാൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.